ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നോമ്പ് തുറക്കി ഒരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കിയാലോ. വളരെ എളുപ്പമാണ് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു ബിരിയാണി ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഹാപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ എത്രയാണോ ചെമ്മീൻ എടുക്കുന്നത്, അതായത് കൊഞ്ച് എടുക്കുന്നത്, അതേ അളവിൽ തന്നെ നമ്മൾ റൈസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ അതവിടെ 1 കിലോ കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്, കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് നിർത്തിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ സാദാ എരിവിനുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഞാനതവിടെ 1 കിലോ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അരി ഫുള്ളായിട്ടൊന്ന് അളന്നെടുക്കാം. പിന്നെ കപ്പളവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. ഇപ്പം ഞാൻ ഈ ഒരു പാത്രം ഫുള്ളായിട്ട് തന്നെ ഉണ്ടായിരുന്നു അരി. അത് നന്നായിട്ടൊരു 5-6 വെള്ളം നന്നായിട്ട് ആ പശയൊക്കെ പോകുന്നവർ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റി വയ്ക്കണം വെള്ളം പോകാനായിട്ട്. ഇത് അധിക സമയം സോക്കാവാനായിട്ട് വയ്ക്കേണ്ട, അധികം സ്റ്റോക്ക് അല്ലാത്ത അരിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 1/4 കപ്പ് വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വേണം വയ്ക്കാനായിട്ട്. നമ്മൾ അരിയെടുത്ത പാത്രത്തിന് 1/4 പാത്രം വെള്ളം, അങ്ങനെയാണേ. അപ്പോൾ ഇതൊന്ന് റൈസ് ഒന്ന് വെള്ളമൊക്കെ പോകാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ അതവിടെ സ്റ്റവ് ഒന്ന് ഓൺ ചെയ്തിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ പുരട്ടി മാറ്റി വെച്ചില്ലേ കൊഞ്ച്, അതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് തുടങ്ങും. നന്നായിട്ട് ഇതൊന്ന് വരട്ടി തന്നെ എടുക്കണം. ആ മസാലയൊക്കെ കൊഞ്ചിൻ്റെ മുകളിലോട്ടൊന്ന് പറ്റി പിടിച്ച് നന്നായിട്ട് ഫ്രൈ ആയി വരുന്നവരൊന്ന് വഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അടച്ചു വെച്ച് വേവിക്കേണ്ട, ഇതുപോലെ തുറന്നു വെച്ച് ഇളക്കി കൊടുത്തതിന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അതവിടെ നിന്ന് റെഡി ആവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് വേറൊരു കടായി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 4 സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള 4 സവാള ഇതുപോലെ സ്ലൈസ് ആക്കി അതിനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്കൊരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ അവസാനം നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടപ്പുകൊണ്ട് അടച്ചൊന്ന് മാറ്റി വയ്ക്കാം. ജസ്റ്റ് ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ നമ്മുടെ കൊഞ്ചും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതൊന്ന് റെഡി ആയിട്ടുണ്ട്, അതിനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ വേറൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റൈസ് വയ്ക്കാനാണ്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു 1.5 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സ്ഥിരം സാധനങ്ങളൊക്കെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, നേരത്തെ നമ്മൾ ചതച്ച് മാറ്റി വെച്ചില്ലേ ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴിച്ച് കൊടുക്കാം. ഒരുപാട് സമയം വഴിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴിച്ചെടുത്താൽ മതി. ഒത്തിരി സമയം കഴിഞ്ഞ് ഇതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറിപ്പോകും. ഇനി നമുക്കിതിലേക്ക് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന കൈമ റൈസാണ്, 1 കിലോ റൈസാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറഞ്ഞതൊരു 6-7 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി അത് നല്ലൊരു വീണ്ടും അരി പോലെ ഒന്നായി എടുക്കണം. ആ ഒരു പാകം വരുന്നൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് റൈസിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അതവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അളന്ന് ആ വെള്ളത്തിലേക്ക് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കല്ലുപ്പാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത ഒരു പാത്രമില്ല, ആ ഒരു പാത്രത്തിൽ 1.25 വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു പാത്രം വെള്ളം, പിന്നെ അതിന് 3/4 പാത്രം, അങ്ങനെ അത്രയും വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ സവാള വഴണ്ട് വന്നിട്ടുണ്ട് അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. റൈസ് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുക്കണം. അതിലേക്ക് നമുക്ക് നേരത്തെ അളന്ന് തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊരു തടി കൊണ്ട് ഇളക്കിയതിന് ശേഷം അടപ്പുകൊണ്ട് അടച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം.
റൈസ് അവിടെ നിന്ന് കുക്കാവട്ടെ. അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് മസാലയും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ രണ്ട് നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് ദമ്മിടാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ചെയ്യുന്നത്. അപ്പോൾ റൈസ് ഇവിടെ ആ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ടൈം ആകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ആ റൈസ് പെട്ടെന്ന് കട്ടിപ്പോകാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിക്കാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 4-5 വെളുത്തുള്ളി ഫുള്ളായിട്ട് തന്നെ എടുത്തതാണ്. പിന്നെ ഒരു 5-6 പച്ചമുളക്. എന്നിട്ട് 2 തക്കാളിയും കൂടെ അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ അതൊന്ന് വെന്ത് വരാനായിട്ടൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അടപ്പ് മാറ്റിയിട്ടൊന്ന് വീണ്ടും വഴിച്ച് കൊടുക്കുകയാണ്. തക്കാളിക്കൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ വേറെ ഒരു മസാലയും ചേർക്കുന്നില്ല, ഒരു ഗരം മസാല മാത്രമാണ് ചേർക്കുന്നത്. ഗരം മസാലയും കൂടെ ചേർത്തൊന്ന് വഴച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാ കൊഞ്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഓൾറെഡി ചെമ്മീനിൽ നമ്മൾ അത്രയും മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മസാലയിൽ തന്നെ കറക്റ്റാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കണം, ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞിട്ട് സവാളയിൽ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പ്രോൺസിലുള്ള ഉപ്പും. അപ്പോൾ ഒരിത്തിരി ഉപ്പ് കുറവായിരുന്നു, പിന്നെ ഒരു അല്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഫുൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നിരുന്ന് തിളച്ചൊന്ന് റെഡിയായി വരട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ റൈസ് ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് റൈസ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഫുള്ളായിട്ട് തന്നെ അതേ പാത്രത്തിന് ദമ്മിടുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് പ്രോൺസ് മസാലയൊക്കെ താഴോട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് ചോറ് വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് വീണ്ടും പ്രോൺസ് മസാല വെച്ച് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് അതൊന്ന് നിരത്തിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് റൈസ് വെച്ച് കൊടുക്കാം. അധികം ഓവറായിട്ട് എണ്ണയോ നെയ്യോ ഒന്നും ഒരുപാടൊന്നും യൂസ് ചെയ്യുന്നില്ല. വളരെ കുറച്ച് മാത്രം, ഒരുപാട് ഇൻഗ്രീഡിയൻസും ഇല്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. എന്നിട്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ ഒന്ന് ഒരല്പം നെയ്യിലൊന്ന് വറുത്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നിരത്തി വെച്ച് എന്നിട്ട് നമുക്കിതിലേക്ക് 1-2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ ആവശ്യാനുസരണം ഒഴിക്കാം, എത്ര വേണമെന്നുള്ളത്. അപ്പോൾ ഒരു 1-2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് എല്ലാം നിരത്തി ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അടപ്പുകൊണ്ട് അടച്ച് ഒരു 10-15 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ദമ്മിട്ടെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ റൈസൊക്കെ ഇവിടെ ഫുൾ ദമ്മായി സെറ്റായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മസാല റൈസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യും. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും താങ്ക്സ്.